guys, welcome back. Tech. We are back with Truck Master, and it is the second Truck Master video. part 2. അപ്പോൾ നമുക്ക് ട്രക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്തോ? 70 ഫുൾ സ്പീഡ് മിററാക്കി നമ്മൾ തുടങ്ങുകയാണ് നമ്മുടെ ട്രിപ്പ്. യെസ് ഗോ, ലെറ്റ്സ് ഗോ. ആദ്യം നമുക്ക് എന്താണ് പേലോഡ്സ് എന്ന് നോക്കാം. ഫർണിച്ചർ കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ട്. നമ്മുടെ ബസ് മാസ്റ്റർ ഇറങ്ങാറായിട്ടുണ്ട്. അത് ഇറങ്ങുമ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. അത് കളിച്ചു പോലും നോക്കിയിട്ട് അല്ല, ബസ് ഗെയിംസ് ആയി ഇത് ഇഷ്ടമാവാറുണ്ട്. ഗൈസ് ഞാൻ ഓഫ് റോഡ് ചെയ്യാം. നീ കാട്ടിക്കൂടെ പോയി ലിഫ്റ്റ് ചെയ്തിട്ട് വാ. മോളിക്കൂടെ അല്ല ഈ വഴി എടുക്കല്ലേ, ആ വഴി കൂടെയോ മുകളിൽ സ്ട്രെയിറ്റ് മറ്റേ വഴി അവിടെയാണ്. ഏതിലും വണ്ടിനാണ്ട വെട്ടിക്കാൻ നോക്കണ്ട. ശരിക്കും ഇതിന് പക്ഷെ ഇടിക്കാണ്ട് നോക്കണം. 13,000 കിട്ടുക. അവിടെ സ്ലീപ്പ് ഭയങ്കര കുറവാട്ടാണ്. സ്ലീപ്പ് സ്റ്റേഷനിൽ കയറിയിട്ട് കൂക്കാൻ വിളിച്ച് വന്നാറുണ്ട്. പെട്രോളും ഭയങ്കര കുറവാട്ട. അത്ര കുറവുണ്ട്, എന്നാലും അടയ്ക്കണം. ശരി. അപ്പോൾ ഗൈസ്, ആരെങ്കിലും ഇപ്പോൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണേ. ഓക്കെ, അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി ഗൈസ്. ഞങ്ങളെ നിർബന്ധിക്കാൻ പോണില്ല. ഈ ട്രക്ക് അശോകയിലെ ഇങ്ങനെയാണ് ശരിക്കും ട്രക്കിൻ്റെ പേര്. പക്ഷെ ഇതിലെഴുതിക്കണത് അശോകൻ്റെ ലൂലാൻഡ്. ശരിക്കും ഇവൻ കേരളം ലൊക്കേഷൻസ് ചെയ്തേക്കണം അല്ലേ? മറ്റേ എൻ്റെ അമ്മയുടെ ഫോണിലാണ് മഹാരാഷ്ട്ര ഞാൻ ജനിച്ച സ്ഥലം. അപ്പോൾ ഗൈസ്, നമ്മൾ എത്താറായിട്ടുണ്ട് തോന്നണേ. 122 കിലോമീറ്റർ കൂടിയല്ലോ. 100 കിലോമീറ്റർ കൂടിയല്ലോ. ഇതെവിടെയാ? നീ സ്ലീപ്പ് സ്റ്റേഷൻ കണ്ടു വെച്ചിട്ടുണ്ടോ? ഇല്ല, ഇവിടെ ഉണ്ട്. നമ്മുടെ പോണ വഴിക്ക് പാനിപ്പൂരി മസാലപ്പൂരി ഉള്ള കടയിലാണ് സ്ലീപ്പ് സ്റ്റേഷൻ വെച്ചിട്ടുണ്ട്. ചുറ്റും ഞങ്ങൾ റൈവൽസിനെ വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചതാണ് ഗൈസ്. അതിന് കോപ്പിറൈറ്റ് അടിച്ചു. നമ്മ ഒരു രണ്ടാമത്തെ കളിയില് ഒരു അടിപൊളി പാട്ട് വെച്ചിട്ടാ. ഫോങ്ക പേര് വൈസെൻഡാറ് ബെസ്റ്റ് ഏരിയ. ഭക്ഷണം കഴിക്കണം. കഴിക്കണം. ഇപ്പൊ ഓൾമോസ്റ്റ് ഫുള്ളാ. പെട്രോൾ അടിക്കാൻ. അപ്പോൾ പെട്രോളിൻ്റെ അവിടെയാ, അടുത്തുണ്ട് പെട്രോളിൻ്റെ. പിന്നെ സൗണ്ട് കൂട്ടാ. നീ പിടിച്ച കാരണം സൗണ്ട് കൂട്ട്. നമ്മളിതിനൊരു സൗണ്ട് കട്ടിലേക്കാണ് പോണത്. അതിൽ നമ്മളൊരു പാട്ടിടാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സൗണ്ട് കട്ട് ഇൻ 3, 2, 1 സ്റ്റാർട്ട്. Over the edge, feel like I'm floating through the
need to kick the habit that my mind is breathing in. Break out, I've got to see. Spent all my life holding all of it closely. I played it innocent, a feeling discontent. I'm finally facing it all, fearless. Burning the bridge that keeps us. I'm here and I'm feeling exaggerated, that's what you assume. The story's over now, I must conclude. I am conflicted, watching where I step still, hanging in the balance. Not the life I want to live, I want to take it all. Standing tall, fear I weigh the person you are. Oh, break out, I've got to see. Spent all my life holding all of it closely. I played it innocent, a feel of discontent. I'm finally facing it all, fearless. വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ ബൈ ബൈ.